വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അമ്മൂസ് ക്രേസി വേൾഡ്. നമ്മൾ നമ്മുടെ ചാനലിൻ്റെ പേര് മാറ്റിയിരിക്കുകയാണ്, കുറച്ച് ദിവസമായി മാറ്റിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമ്മുടെ 5th ഫെബ്രുവരി, അതായത് നാളത്തെ ടൈം ടേബിളാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും പോയി ഇപ്പോൾ തന്നെ പോയി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ ടൈം കളയാതെ നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം. ഹലോ, അപ്പോൾ നമ്മുടെ ടൈം ടേബിൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 8 മണിക്ക് +2 കുട്ടികൾക്ക് മാത്തമാറ്റിക്സ് റിവ്യൂ, 8:30 10th സ്റ്റാൻഡേർഡ് കുട്ടികൾക്ക് കെമിസ്ട്രി റിവ്യൂ, 9 മണിക്ക് +1 കുട്ടികൾക്ക് ബോട്ടണി, 9:30 +1 കുട്ടികൾക്ക് കെമിസ്ട്രി, 10 മണിക്ക് +1 കുട്ടികൾക്ക് ഹിന്ദി, 10:30 +1 കുട്ടികൾക്ക് എക്കണോമിക്സ്, 11 മണിക്ക് പ്രീ പ്രൈമറി കുട്ടികൾക്ക് കിളിക്കൊഞ്ചൽ, 11:30 ഫസ്റ്റ് സ്റ്റാൻഡേർഡ് കുട്ടികൾക്ക് മലയാളം, 12 മണിക്ക് സെക്കൻഡ് സ്റ്റാൻഡേർഡ് കുട്ടികൾക്ക് മലയാളം, 12:30 തേർഡ് സ്റ്റാൻഡേർഡ് കുട്ടികൾക്ക് മാത്തമാറ്റിക്സ്, 4th സ്റ്റാൻഡേർഡും 5th സ്റ്റാൻഡേർഡിനും മാത്തമാറ്റിക്സ് തന്നെയാണ്. 2 മണിക്ക് 6th സ്റ്റാൻഡേർഡ് കുട്ടികൾക്ക് ബേസിക് സയൻസ്, 2:30 7th സ്റ്റാൻഡേർഡ് കുട്ടികൾക്ക് ICT, 3 മണിക്ക് 8th സ്റ്റാൻഡേർഡ് കുട്ടികൾക്ക് ഇംഗ്ലീഷ്, 3:30 9th സ്റ്റാൻഡേർഡ് കുട്ടികൾക്ക് മാത്തമാറ്റിക്സ്, 4 മണിക്ക് 9th സ്റ്റാൻഡേർഡ് കുട്ടികൾക്ക് കേരള പദവി, 4:30 +1 കുട്ടികൾക്ക് പൊളിറ്റിക്കൽ സയൻസ്, 5 മണിക്ക് +1 കുട്ടികൾക്ക് ബിസിനസ് സ്റ്റഡീസ്, 5:30 +1 കുട്ടികൾക്ക് മാത്തമാറ്റിക്സ്.